ബോയ്സ് ആൻഡ് ഗേൾസ്. കൊച്ചി എയർപോർട്ടിലേക്ക് എത്തുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്, കാരണം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വളരെ മോശമാണ് കൊച്ചി എയർപോർട്ടിലേക്ക്. പണ്ട് കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സുകൾ ഓടിയിരുന്നു, കെ യു ആർ ടി സിയുടെ. ഇപ്പോൾ അതെല്ലാം നിന്നുപോയി. ഇപ്പോൾ ആ കൂടിയുള്ളത് നമ്മുടെ ഈ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ പുറത്തുനിന്നുള്ള ഒരു ഫീഡർ സർവീസാണ്. നമുക്കിന്ന് ഈ ഫീഡർ സർവീസിനെ പറ്റിയുള്ള ചെറിയ വീഡിയോ ഒന്ന് പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് ഈ ഫീഡർ സർവീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന നോക്കാം. ഈ ഫീഡർ സർവീസ് തുടങ്ങുന്ന ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്നാണ്. മെട്രോ സ്റ്റേഷൻ്റെ എൻട്രൻസ് ബിയിൽ നിന്നാണ് ഈ ഫീഡർ സർവീസ് തുടങ്ങുന്നത്. നമുക്ക് നമ്മൾ പോവാം. ഇതാണ് ആലുവ മെട്രോ സ്റ്റേഷൻ്റെ എൻട്രൻസ് ബി. എൻട്രൻസ് ബിയുടെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു മെട്രോ ഫീഡർ ബസ് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഓഫ് പോയിന്റ് എന്നുള്ള ബോർഡ് കാണാം. അതിനപ്പുറത്തായിട്ട് പവൻദൂത് എയർപോർട്ട് ഫീഡറിൻ്റെ ഡ്രോപ്പ് ഓഫ് പോയിന്റും കാണാം. പവൻദൂതിൻ്റെ ടൈമിങ്സ് ഇവിടെ തന്നിട്ടുണ്ട്. പവൻദൂത് എന്ന് പറയുന്നത് കൊച്ചി മെട്രോ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സർവീസാണ്. അത് ഇവിടുന്ന് ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ടൈമിങ്സ്. അരമണിക്കൂർ ഗ്യാപ്പിൽ വെച്ച് വണ്ടിയുണ്ട്, രാവിലെ 6:30 മുതൽ രാത്രി 10 മണി വരെ. ഇപ്പോൾ സമയം 11:30 വന്നു. അപ്പോൾ 12 മണിയുടെ വണ്ടിക്ക് നമുക്ക് കയറി നിൽക്കാം. നമുക്ക് തന്നെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഈ ബോർഡിൻ്റെ അടുത്ത് വന്ന് നിന്നാൽ മതി. ഇപ്പോൾ സമയം ഏകദേശം 11:49. ഇപ്പോൾ അത് എയർപോർട്ട് വണ്ടി വരുന്നുണ്ട്. ആ വരുന്ന വണ്ടിയാണ് എയർപോർട്ട് വണ്ടി. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരനെ മാറ്റിയിട്ട് അവൻ അങ്ങോട്ട് റിവേഴ്സ് എടുത്തിടും. മഹാവോയ ജലേൽപി ഓൺ ചെയ്യുന്ന വണ്ടിയാണ്. നേരത്തെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഓടിയിരുന്നു, പിന്നീട് കെ എസ് ആർ ടി സിയുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് അത് കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി ഓടിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കാണുന്ന നമ്മുടെ വണ്ടി, ഇതാണ് വണ്ടി സിനജൈസിങ് മൊബിലിറ്റി പെർഫെക്റ്റ്. അപ്പോൾ ഇതാണ് വണ്ടി. ബി വൈ ഡിയുടെ 9-meter ഇലക്ട്രിക് ബസ്സാണ്. ബി വൈ ഡി ഇലക്ട്ര 9-meter ഇലക്ട്രിക് ബസ്സാണിത്. ചലോ കാർഡ് സ്വീകരിക്കുന്ന കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്ത് എന്തായാലും ചലോ കാർഡൊന്നുമില്ല, മറ്റുള്ളത് ചലോ ആപ്പാണ്. ഇതാണ് വണ്ടി. യാത്രക്കാരൻ കഴിഞ്ഞാൽ നമുക്കും പതുക്കെ കയറാം. നമുക്ക് എന്നിട്ട് അകത്ത് കയറിയിരിക്കാം. കുറച്ച് പേര് കയറാണ്. ഞാൻ ലാസ്റ്റ് ടൈം ഈ സാധനത്തിൽ കയറാൻ നമുക്ക് തീരെ ആളുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചും കൂടി ആൾക്കാരുണ്ട്. ഇപ്പോൾ സർവീസ് കുറച്ചും കൂടി പോപ്പുലർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിലോട്ട് കയറിയേക്കാം. അരിപ്പഴ ഡോർ ഓപ്പൺ ചെയ്ത് ബോർഡിങ്ങ് അതിലോട്ട് കയറി. ബസ്സിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഏറെക്കുറെ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റുകളാണ്. ഈ വണ്ടികൾ പണ്ട് കെ എസ് ആർ ടി സിക്ക് വേണ്ടി ലോങ് ഡിസ്റ്റൻസ് സർവീസ് വണ്ടി കൊണ്ടിരുന്നതാണ്. തിരുവനന്തപുരം എറണാകുളമൊക്കെ ആ വണ്ടിയിൽ കെ എസ് ആർ ടി സി കോൺട്രാക്ട് ചെയ്ത് പുറത്തിറങ്ങിയിട്ടാണ് കൊച്ചി മെട്രോ വണ്ടി ഉണങ്ങിയത്. നമ്മളിങ്ങനെ ആലുവ മെട്രോ സ്റ്റേഷൻ സ്റ്റാർട്ടായി. 60 രൂപയാണ് കൊച്ചി എയർപോർട്ട് വരെയുള്ള ടിക്കറ്റ്. ടിക്കറ്റ് അവർ ഇതുവരെ തന്നിട്ടില്ല. ഇത് ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് നമ്മൾ ലാസ്റ്റ് മേടിക്കുന്നത്. കൊച്ചി എയർപോർട്ടിലൂടെ തന്നെ
എന്നാണ് കൊച്ചി എയർപോർട്ടിൻ്റെ ടെർമിനൽ 3, അതായത് ഇൻ്റർനാഷണൽ, നമ്മൾ ഡൊമസ്റ്റിക്കിലേക്കാണ് പോകുന്നത്. വഴി നേരെ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഡിപ്പാർച്ചേഴ്സിലേക്ക്, ടെർമിനൽ 3 ഡിപ്പാർച്ചേഴ്സിലേക്ക് പോകും. നമ്മൾ താഴെയായിട്ടാണ് നിർത്തുക, രണ്ടിനും താഴെയായിട്ടാണ് അതിൻ്റെ ടെർമിനൽസ് വരുന്നത്. അതാണ് ടെർമിനൽ 3. താഴെയുള്ളത് അറൈവൽസാണ്, മുകളിൽ ഡിപ്പാർച്ചർ. ആ പാലത്തിന് മുകളിൽ ഡിപ്പാർച്ചറും താഴെ അറൈവൽസ്. ഇവിടെ എവിടെയാണ് ഇതിന് ബസ് സ്റ്റാൻഡ്, അവിടെ പോയി ഇതാണ് നടത്താൻ. പഴയ ഡൊമസ്റ്റിക് ടെർമിനൽ, ഇപ്പോൾ ടെർമിനൽ 2 ആണത്. ആ ഇവിടെയാണ് ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ രണ്ടിനും നടക്കായിട്ട് ഇറങ്ങാൻ നേരമാണ് ഇവർ ടിക്കറ്റിൻ്റെ ക്യാഷ് മേടിക്കുന്നത്. അപ്പോൾ കാശ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോകും. അത്യാവശ്യം ലഗേജ് വയ്ക്കാൻ നല്ലോണം സ്പേസ് ഉണ്ട്, കണ്ടോ? ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ലഗേജ് വയ്ക്കാൻ. ഇതായിരുന്നു എൻ്റെ ടിക്കറ്റ്, 60 രൂപ. ഹലോ, മെട്രോ സ്റ്റേഷൻ 2 നെടുമ്പാശ്ശേരി. ഇതാണ് വണ്ടി, ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് ഈ വണ്ടിയുടെ പിക്കപ്പും ഡ്രോപ്പും എല്ലാം. ഇതൊരു നല്ല ഫെസിലിറ്റിയാണ്, തീർച്ചയായും ഫെസിലിറ്റി ഉപയോഗിക്കാം. നമുക്ക് ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്തു നിന്ന് എവിടെ നിന്ന് വരികയാണെങ്കിൽ മെട്രോ വരുമെന്ന് ആലുവയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആലുവയിൽ നമുക്ക് ഇങ്ങോട്ട് ഈ വണ്ടി കിട്ടും. പറവൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ പറവൂരിൽ നിന്നുള്ള ബസ്സിന് വരുമ്പോഴത്തേന് ആലുവ ഹൈവേ ഇറങ്ങിക്കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു ഒന്നും ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തണം, സജഷൻസ് രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരായിരിക്കും. ബൈ.